നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഡിഷ് അവൽ വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. സാധാരണയായിട്ട് 4 മണി പലഹാരമായിട്ട് കണക്കാക്കപ്പെടുന്ന അവലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഇതിൽ ഫൈബറിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. ഡയറ്റ് നോക്കുന്നവർ രാവിലെ അവൽ കഴിക്കുന്നത് സ്ട്രോക്കിനുള്ള സാധ്യത കുറയ്ക്കും. പിന്നെ ഗോതമ്പ് അവലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കും. പ്രായമായവർക്കും കുട്ടികൾക്കുമെല്ലാം എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് അവൽ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് പ്രായമേതെന്നൊന്നും നോക്കാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് അവൽ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു നേന്ത്രപ്പഴം എടുക്കുക. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ടാണ് 2 എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. ഒരു തേങ്ങയുടെ പാതി മുറി നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അവലിലേക്ക് ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുക. അവലെടുക്കണം, അതിനകത്തേക്ക് ഈ തേങ്ങയും ഈ പഴവും കൂടി ആഡ് ചെയ്തിട്ട് ശർക്കര ഉപയോഗിക്കുന്നവർക്ക് ശർക്കര ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ കുഴക്കട്ട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് മാവാണ്. ഗോതമ്പ് എത്ര കഴിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്നുണ്ടാക്കി ചായയോടൊപ്പമൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അരിപ്പൊടിയിൽ വേണമെങ്കിൽ നമുക്ക് ഡിഷ് തയ്യാറാക്കാം. പക്ഷേ ആരോഗ്യത്തിന് കുറച്ചും കൂടി നന്നായിരിക്കുന്നത് അവലും ഗോതമ്പും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഡിഷ് തയ്യാറായി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്